അനേക വർഷങ്ങൾക്ക് മുന്നേ ഋഷിവര്യന്മാർ രൂപം നൽകിയ വേദമന്ത്രങ്ങൾക്ക് ഇന്നേ വരെ പ്രഗത്ഭരായ നിരവധി ആചാര്യന്മാർ, സന്യാസിവര്യന്മാർ, വേദപണ്ഡിതന്മാർ, ചരിത്രകാരന്മാർ, സാഹിത്യനായകന്മാർ, ഭക്തസമൂഹം, യുക്തിവാദികൾ, നിരീശ്വരവാദികൾ, പുരോഗമന ചിന്താപ്രസ്ഥാനക്കാർ ഉൾപ്പെടെ സമൂഹത്തിൽ വേണ്ടുവോളം ചർച്ച ചെയ്യപ്പെടുകയും വർണ്ണിക്കപ്പെടുകയും പരിഭാഷപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള മഹത്തായ വിജ്ഞാന സാഗരം തന്നെയാണ് വേദ ഉപനിഷ് സാഹിത്യങ്ങൾ. അതിൻ്റെ ദ്രഷ്ടാക്കളുടെ ലക്ഷ്യത്തെയും നിഗൂഢപരമായ ചിന്താശക്തിയെയും വേണ്ട വിധത്തിൽ ഉൾക്കൊള്ളാൻ മേൽപ്പറഞ്ഞ പല പണ്ഡിതന്മാർക്കും, അവർ പൂർവികരാവട്ടെ ആധുനികരാവട്ടെ വേദിയിൽ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്നവരാവട്ടെ, അവർക്കാർക്കും തന്നെ അവർ എത്രമാത്രം പ്രഗത്ഭരും മഹാന്മാരുമാവട്ടെ, അവരുടെ സംസ്കൃതത്തിലെ വിജ്ഞാനമോ വേദപാണ്ഡിത്യങ്ങളോ എല്ലാം തന്നെ ആ മന്ത്രങ്ങളുടെ നിഗൂഢതയെ വെളിവാക്കാൻ പോകുന്നവയായിട്ടില്ല എന്നത് നമുക്ക് വ്യക്തമാണ്. ഇതിൽ സാധാ പണ്ഡിത സമൂഹം മാത്രമല്ല, പ്രഗത്ഭരായ വേദത്തെ വേണ്ടുവോളം ഉപയോഗപ്പെടുത്തിയ സായണാചാര്യൻ മുതൽ മഹാനായ ശങ്കരാചാര്യർ തൊട്ട് ആധുനിക കാലഘട്ടത്തിൽ നമ്മോടൊപ്പം കഴിഞ്ഞിരുന്ന വേദസാഹിത്യത്തിലെയും ചരിത്രത്തിലെ കാലത്തെയും പ്രഗത്ഭനെന്ന് പറയാവുന്നതുമായ പുരോഗമന ചിന്താ പ്രസ്ഥാനങ്ങളെ ഉൾക്കൊണ്ടിരുന്ന പ്രഗത്ഭ വേദ ഉപനിഷത് സാഹിത്യങ്ങൾക്ക് വിമർശനാത്മകമായ വ്യാഖ്യാനങ്ങൾ രചിക്കുകയും കഠിനമായ തത്വമസി പോലുള്ള ഉപനിഷത്തുകളെ മലയാള ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യുകയും ചെയ്തിട്ടുള്ള നിഷ്പക്ഷവും സത്യസന്ധവുമായി പരമാവധി വേദങ്ങളെ മന്ത്രങ്ങളെ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചിട്ടുള്ള അനേകം അവാർഡുകൾ നേടിയിട്ടുള്ള കേരള സംസ്ഥാന തുടങ്ങി അനേകം അവാർഡുകൾ കരസ്ഥമാക്കിയിട്ടുള്ള പ്രഗത്ഭനായ വാഗ്മിയും ആയിട്ടുള്ള മഹാനായ ഗുരുതുല്യനായ സുകുമാർ അഴീക്കോട് പോലും അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനങ്ങളിൽ വേദമന്ത്രങ്ങൾക്ക് തെറ്റായ വർണ്ണനകളും അർത്ഥതലങ്ങളുമാണ് നൽകിയിട്ടുള്ളത് എന്ന് അവരുടെ കൃതികളിൽ നിന്നും അവരുടെ വർണ്ണനകളിൽ നിന്നും അഭിപ്രായ പ്രകടനങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമാക്കാവുന്നതാണ്. ഇന്നേ വരെയുള്ള വേദകാലഘട്ടങ്ങളിൽ നാം പരിശോധിക്കുകയാണെങ്കിൽ അവയുടെ മന്ത്രങ്ങൾക്കെല്ലാം പല ആചാര്യന്മാരും തെറ്റായ വ്യാഖ്യാനങ്ങൾ നൽകുകയും ആചാരപരമായി അത് വർണ്ണിച്ചു പോരുകയും ചെയ്യുന്ന ഒരു കീഴ്വഴക്കമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ആധുനികരെന്നോ പൂർവികരെന്നോ ഉള്ള വ്യത്യാസങ്ങളൊന്നും കാണാൻ കഴിയുന്നില്ല. പലരും ബ്രാഹ്മണ മേധാവിത്വത്തിൻ്റെ കാലഘട്ടങ്ങളിൽ വേദമന്ത്രങ്ങൾക്ക് തെറ്റായ വ്യാഖ്യാനങ്ങൾ നൽകി അവർ സ്വന്തം താല്പര്യം സംരക്ഷിച്ചു എന്ന് പരാതിപ്പെടുന്ന ഈ കാലഘട്ടത്തിലെ അബ്രാഹ്മണരും പണ്ഡിതരുമായ വ്യാഖ്യാതാക്കൾ പോലും വലിയൊരു വ്യത്യാസമില്ലാതെ ഈ അപാകത തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്കും വേദത്തിൻ്റെ ഉള്ളറകളിലേക്ക് വെളിച്ചം വീശാനോ ആ മന്ത്രങ്ങളുടെ വിശാലതയോ നിഗൂഢതയോ ചുരുളയിക്കാനോ സാധിച്ചിട്ടില്ല എന്നത് പകൽ പോലെ വെളിച്ചമാണ്. വേദത്തിൻ്റെ ജീവനാഡി
എന്ന് വിശേഷിപ്പിക്കാവുന്ന ഓംകാരത്തിന് പോലും അനേക വ്യാഖ്യാനങ്ങൾ നൽകി അവർ വർണ്ണിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഓംകാരം എന്താണെന്നോ അതിൻ്റെ അടിസ്ഥാന തത്വം എന്ത് എന്നോ അത് എപ്രകാരം വേദത്തിലേക്ക് നിയോഗിക്കപ്പെട്ടു എന്നോ മനസ്സിലാക്കാതെ യാതൊരടിസ്ഥാനവുമില്ലാത്ത ഊഹാപോഹങ്ങളും ഭാവനാവിലാസങ്ങളും നിറഞ്ഞ വ്യാഖ്യാനങ്ങൾ നൽകി എന്നും അതേ അവസ്ഥ തുടർന്ന് പോരുകയാണ്. ഓംകാരത്തിൻ്റെ ശരിയായ ലക്ഷ്യമെന്ത് എന്ന് അല്പം പോലും മനസ്സിലാക്കാതെ വേദത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളെപ്പോലും മനസ്സിലാക്കാത്ത രീതിയിൽ വ്യാഖ്യാനങ്ങൾ നൽകുകയാണ്. ഓംകാരത്തിന് ധ്വനിയാണ് അവർ നൽകിയിരിക്കുന്നത്. ആ ഓം എന്നീ ധ്വനികളിൽ നിന്ന് ഓംകാരത്തെ നിഷ്പദിക്കുകയാണ് പലരുടെയും പല ആചാര്യന്മാരും ചെയ്തു പോരുന്നത്. മറ്റ് പല വർണ്ണനകളും ഉണ്ടെങ്കിലും അതെല്ലാം സ്വാഭാവികമായ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ പല വർണ്ണനകളും യാതൊരു നീതിയും പുലർത്താതെ അസ്വാഭാവികൾ നിറഞ്ഞതായി നിലകൊള്ളുന്നു. ഓംകാരത്തിൻ്റെ മഹിമയോ ഓംകാരത്തിൻ്റെ അടിസ്ഥാന തത്വമോ യാതൊരുവിധ ബോധവുമില്ലാതെ വർണ്ണിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ അവസ്ഥയെ നാം എങ്ങനെയാണ് തിരിച്ചറിയുക? ഈ അവസരത്തിൽ നിങ്ങൾക്കതിനൊരു സൂചന ഞാൻ നൽകാൻ ഉദ്ദേശിക്കുകയാണ്. ഓം എന്നത് പ്രകൃതിയിൽ നിന്നാണ് ഋഷി വേദത്തിലേക്ക് എടുത്തിട്ടുള്ളത്. പ്രകൃതിയിൽ എവിടെ ഇത് കണ്ടുമുട്ടുന്നുവോ, എവിടെയാണ് പ്രകൃതിയിൽ ഇതിൻ്റെ സാന്നിധ്യമുള്ളത്, ഈ വക കാര്യങ്ങളിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. മനുഷ്യവർഗം ഉൾപ്പെടെ അനേകം സസ്യജന്തു ജീവജാലങ്ങളുടെ രൂപരേഖയാണ് ഓം. അത് പ്രകൃതിയുടെ നിഗൂഢതകളിലേക്ക് വെളിച്ചം വീശുന്നതാണ്. സൃഷ്ടികളിൽ കൂടി സൃഷ്ടാവിനെ ദർശിക്കുക എന്ന വേദതത്വമാണ് അതിന് പിന്നിലുള്ളത്. ശിരസ്, ഹൃദയദേശം, നാഭി ഇവയ്ക്ക് സംരക്ഷണവും പരിപാലനത്തിനും 2 കൈകൾ, സഞ്ചാരത്തിനും നിൽപ്പിനും 2 കാലുകൾ, ഇവയ്ക്കെല്ലാം ചൈതന്യമേകുന്ന അദൃശ്യവും അത്യന്തം നിഗൂഢവുമായ ആത്മാവ്. ഇതാണ് ഓംകാരത്തിൻ്റെ ലക്ഷ്യമാക്കുന്നത്. തദൈവ അഗ്നി തദാദിത്യഃ എന്ന് യജുർവേദം. ആ തേജസ്സിനെയാണ് ഓംകാരത്തിൽ കൊണ്ട് പ്രതിധ്വനിപ്പിക്കുന്നത്. ആ നിഗൂഢമായ തേജസ്സിനെ, ആത്മാവിനെ തിരിച്ചറിയൂ എന്ന ഉപദേശമാണ് ഋഷികൾ വേദമന്ത്രങ്ങളിലൂടെ നമുക്ക് നൽകുന്നത്. ഇത് മനസ്സിലാക്കാതെ ഓംകാരത്തെ വ്യാഖ്യാനിക്കുമ്പോൾ ഉണ്ടായേക്കാവുന്ന അപാകതകളാണ് നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വന്തം നമ്മുടെ ശരീരത്തിൻ്റെ രൂപരേഖ പോലും മനുഷ്യ സമൂഹത്തിന് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എന്ന് അതിനേക്കാൾ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന പല പ്രമുഖർക്കും ഈ അവസ്ഥയെ പോലും തിരിച്ചറിയാൻ സാധിക്കാതെ പോയി എന്നത് അതിൻ്റെ നിഗൂഢതകളെ വെളിവാക്കുന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ്. ഓംകാരം ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഈ സകലമാന മനുഷ്യവർഗത്തെയും സസ്യജന്തുജാലങ്ങളെയും അവയ്ക്ക് പിന്മുറക്കാരായി വരാവുന്നവരെയും ഉൾക്കൊള്ളുന്നതാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നാം ജനിക്കുന്നതിന് മുന്നേ തന്നെ മാതാവിൻ്റെ ഗർഭാശയത്തിൽ വെച്ച് പൂർണ്ണരൂപം പ്രാപിച്ചിട്ടാണ് ഓംകാരം നിലകൊള്ളുന്നത്. അവിടെ അത് രസപ്പെടണമെങ്കിൽ അതിനും അപ്പുറത്തതിൻ്റെ ഒരു നിഗമനവും തീരുമാനങ്ങളും ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ആ നിഗൂഢതകളെ ചുരുളയിക്കാനാണ് വേദങ്ങൾ നിങ്ങളെ ഉപദേശിക്കുന്നത്. ഓം പൂർണ്ണമായതാണ് ഓണം. ഓം പ്ലസ് സാകാരമാണ് ഓംകാരം. ഇത് മനസ്സിലാക്കി
അതിൻ്റെ നിഗൂഢതകളെ ചുരുളയിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമാറാവട്ടെ എന്ന്, അതിനുള്ള പരിശ്രമം നിങ്ങൾ നടത്തണമെന്ന് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. ഇപ്രകാരം അനേകം മന്ത്രങ്ങളെ, വേദത്തിൻ്റെ നിഗൂഢതകളിലേക്ക് വെളിച്ചം വീശുന്നവയെ തെറ്റായി വ്യാഖ്യാനിക്കുക നിമിത്തം അപാകതകൾ ധാരാളമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആചാര്യന്മാരെല്ലാം സന്യാസി വര്യന്മാർ, വേദപണ്ഡിതർ സകലരും ഈ വേദമന്ത്രത്തിൻ്റെ നിഗൂഢതകളെ അനാവരണം ചെയ്യാൻ പോകുന്ന അവസ്ഥയിൽ എത്തിയിട്ടില്ല എന്നത് ഖേദകരമായി തന്നെ തുടരുന്നു. അവർ പലതും വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. പാണ്ഡിത്യത്തിൻ്റെ നിറവിൽ നിന്നുകൊണ്ട്, അവരുടെ പാണ്ഡിത്യം കൊണ്ടൊന്നും വേദത്തിൻ്റെ നിഗൂഢതകളെ അനാവരണം ചെയ്യാൻ സാധ്യമല്ല എന്ന് ഇത്തരം അവരുടെ പ്രഹേളിക വർണ്ണനകൾ കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇതിന് കാരണം ദിവ്യദർശനം നേടിയ ഋഷിവര്യന്മാർ അവരുടെ ആ ദിവ്യദർശനത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് രൂപപ്പെടുത്തിയ വേദമന്ത്രങ്ങൾക്ക് പാണ്ഡിത്യത്തിൻ്റെ വിലാസത്തിൽ കഴിയുന്ന അപരവിദ്യ പണ്ഡിതവർഗത്തിന് ആ നിഗൂഢതകളെ അനാവരണം ചെയ്യാൻ സാധ്യമല്ല എന്ന് നാം നിങ്ങളോട് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഈ പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തതയോടും ഉറപ്പോടും കൂടി തന്നെയാണ് സംസാരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ കൂടുതലായി ക്ഷണിക്കുകയാണ്. യോങ്കാരത്തെ മാത്രമല്ല, വേദത്തിലുടനീളം അവർ തെറ്റായ പ്രയോഗങ്ങൾ നടത്തി എന്നതിന് വ്യക്തമായ തെളിവുകൾ നമ്മുടെ കൈവശമുണ്ട്. അത് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ നമുക്ക് സാധിക്കും എന്ന് നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അനേക മന്ത്രങ്ങളെ, ഓണം എന്ന ഓങ്കാരത്തെ വ്യക്തമായി വിവരിക്കാൻ അറിയാത്തത് കാരണം ഒരു വലിയ ആഘോഷം തന്നെ നേടി ഒരു സമൂഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓം പൂർണ്ണമായാൽ ഈശ്വര സാക്ഷാത്കാരമാണ് എന്നതിനെ മനസ്സിലാക്കാതെ ഒരു വലിയ ആഘോഷമാക്കി കൊണ്ടു നടക്കുകയാണ്. മഹാബലിയുടെയും വാമനൻ്റെയും അതുപോലുള്ള പുരാണ കഥകളുടെയും എല്ലാം പിൻബലത്തിൽ സത്യം മനസ്സിലാക്കാത്ത ആ അവസ്ഥ, വേദമന്ത്രത്തിൻ്റെ നിഗൂഢതകളെ മനസ്സിലാക്കാത്തത് കാരണം തെറ്റായ പല വ്യാഖ്യാനങ്ങളും നടത്തി നിഗൂഢതകളുടെ പുകമറ സൃഷ്ടിച്ച് യാഥാർത്ഥ്യത്തിൽ നിന്നും വളരെ ഭിന്നമായ പുരാണ വ്യാഖ്യാനങ്ങളിലൂടെ ഒരു സമൂഹത്തിന് വഴിതെറ്റുന്ന ഒരവസ്ഥയാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്. ഓം പ്ലസ് പൂർണ്ണം എന്ന മഹത്തായ നിഗൂഢതയെ ഓണം എന്നൊരു വലിയ സദ്യയാക്കി മാറ്റിയ കഥയാണ് നമുക്ക് കാണാനുള്ളത്. 3 കാൽവെപ്പുകൾ നിഖില പ്രപഞ്ചത്തെയും അതിവർത്തിക്കുന്ന മഹാചൈതന്യത്തിൻ്റെ നിഗൂഢതകളെ അനാവരണം ചെയ്യുന്ന ഒരു മന്ത്രത്തിൽ നിന്ന് 3 കാൽപ്പാട് 3 അടി മണ്ണ് ചോദിച്ചൊരു കഥയാക്കി മാറ്റിയതിനെ തെറ്റിദ്ധാരണയും അഭഗ്ഗമായ വികലമായ ചിന്താധാരയുമാക്കി മാറ്റിയ വ്യാഖ്യാതാക്കളെ ഏത് ഭാഷ ഉപയോഗിച്ചാണ് നാം വിവരിക്കേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. അവർ ഭേദമല്ല പഠിച്ചിട്ടുള്ളത്, അവർ ഭേദം വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത്. അവർ ഇനിയും വേദങ്ങൾ പഠിക്കേണ്ടതുണ്ട്. വേദമന്ത്രങ്ങളെ വേണ്ടപോലെ അവർ ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഇതിനു വേണ്ടി അവർ ശ്രമിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. നമസ്കാരം.